നമ്മുടെ അനീസ് ദ ബാക്ക് പാക്കർ എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ ട്രാവൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മൺസൂൺ സീസണിൽ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്ന ഒരു ട്രാവൽ വീഡിയോ ആണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ ഒരു മഴച്ചാട്ടത്തെക്കുറിച്ചാണ്. മഴ പെയ്യുമ്പോൾ മാത്രം ഉണ്ടാകുന്നൊരു വെള്ളച്ചാട്ടം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ലോക്കലൈറ്റ്സ് ആയിട്ടുള്ള ആളുകൾക്ക് പോലും അറിയാത്തൊരു വാട്ടർഫോളാണ്. ഒരു ഹിഡൻ ജെംസ് എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഇത് ക്രൗഡഡ് അല്ല, ആളുകൾക്ക് അറിയാത്തൊരു സ്ഥലമാണ്. ആളുകൾക്ക് അറിയാത്തൊരു സ്ഥലമാണ്. അപ്പോൾ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. അപ്പം ഇത് വിഷ്വൽസ് കണ്ടിട്ട് ഇങ്ങോട്ട് കാണാൻ വരുന്നവർ, ഇപ്പോൾ നമ്മുടെ കൊറോണയുടെ കാലമാണ്, അപ്പം അതിൻ്റെ ആ സേഫ്റ്റി കാര്യങ്ങൾ പ്രിക്കോഷൻസ് എല്ലാം പാലിച്ചുകൊണ്ട് നാട്ടുകാർക്ക് ഇതൊരു ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ ഈ പ്ലേസ് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരിക. അത്യാവശ്യം കാമായിട്ടുള്ളൊരു പ്ലേസാണ്. അത് നിങ്ങൾക്ക് വിഷ്വൽസ് കണ്ടാൽ മനസ്സിലാവും. അപ്പം ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ മരവട്ടത്തു നിന്ന് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴയ്ക്ക് അടുത്തുള്ള മരവട്ടം എന്നുള്ള ഒരു സ്ഥലത്താണ് ഈ ഒരു വാട്ടർഫോൾ നിൽക്കുന്നത്. ഈ മരവട്ടം കൂടുതലൊരു ഹിൽ ഏരിയയാണ്. ഇതുപോലത്തെ 2-3 വെള്ളച്ചാട്ടങ്ങൾ ഇവിടെ, ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ രാവിലെ മോർണിംഗും ഒക്കെ നല്ല ഒരു ആംബിയൻസ് ഉള്ള ഒരു വ്യൂ ഒക്കെ കിട്ടുന്ന ഒരു പ്ലേസ് കൂടിയാണ് ഈ മരവട്ടം. അപ്പോൾ ഇതിൻ്റെ കുറിച്ചുള്ളൊരു ചെറിയൊരു വീഡിയോ ഞാൻ ക്ലൗഡ് വാലി എന്നുള്ളൊരു വീഡിയോ ഇതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് കാണേണ്ടവരും മുമ്പത്തെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാം. അപ്പോൾ നമുക്കിന്ന് വാട്ടർഫോളിൻ്റെ കാഴ്ചകൾ കാണിക്കാം. ഈ പോകുന്ന റോഡ് ആ സൈഡ് മരവട്ടാണ്, അങ്ങോട്ട് കാടാമ്പുഴ. മരവട്ടത്തു നിന്ന് കാടാമ്പുഴയ്ക്ക് പോകുന്നതിനിടയ്ക്ക് ഇവിടെ നിന്നൊരു ലാൻഡ്മാർക്ക് എന്ന് പറഞ്ഞാൽ ഗെയിലിന് പോകുന്ന പൈപ്പ് ലൈൻ ഇതിലൂടെ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ബെഞ്ച് മാർക്ക് അവിടെ ഉണ്ട്. അപ്പോൾ ഈ റോഡിൻ്റെ ഈ ഒരു സൈഡ് നല്ലൊരു നെൽവയലാണ്. ഇപ്പുറത്തോട്ടാണ് വാട്ടർഫോൾ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിപ്പോൾ വാട്ടർഫോളിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് പോവാം. അപ്പോൾ നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്തോടത്ത് നിന്ന് കുറച്ച് നടന്നിട്ട് റോഡ് സൈഡിൽ തന്നെയാണ് വാട്ടർഫോൾ ഉള്ളത്. നമ്മൾ വാട്ടർഫോളിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ പേരൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ, ഇവിടുത്തെ ആളുകൾക്ക് പോലും അറിയാത്തൊരു വെള്ളച്ചാട്ടമാണ്. അപ്പം അതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം.
ഇതപ്പോൾ അപ്പുറത്തുനിന്ന് പാടത്തുനിന്ന് വെള്ളം വരുന്ന ഒരു ചെറിയ തോടാണ്, ആ മോൾ കൂടെ പോകുന്ന ബ്രിഡ്ജ്. നല്ലൊരു സീനറിയാണ്. അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടാണ് വെള്ളം കളറൊക്കെ മാറിയിട്ടുണ്ട്.